ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അൽഫോൺസ് ഇലക്ട്രോണിക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് എങ്ങനെ റെഡ്മി 9A മൊബൈലിൽ റിംഗ് ടോൺ സെറ്റ് ചെയ്യാം എന്നാണ്. അതിനായി നമ്മൾ ആദ്യം സെറ്റിങ്സ് എടുക്കണം. അവിടെ നമുക്ക് കാണാൻ പറ്റും സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്യണം. പിന്നെ മുകളിൽ റിംഗ് ടോൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. പിന്നെ നമുക്ക് ഈ പേജിൽ കാണാൻ പറ്റും MI റിമിക്സ്, MI ജാസ്, MI ഇലക്ട്രിക്, റിംഗ് ട്യൂൺസ്. അപ്പോൾ നമ്മൾ റിംഗ് ട്യൂൺസിൽ ക്ലിക്ക് ചെയ്യണം. പിന്നെ മേളിൽ ലോക്കൽ റിംഗ് ട്യൂൺസ് കാണാൻ പറ്റും, അത് അവിടെ ക്ലിക്ക് ചെയ്യണം. അവിടെ നമുക്ക് ഈ ഫയൽസ് നമ്മുടെ എവിടെയൊക്കെ നമ്മുടെ റിംഗ് ട്യൂൺസ് ഉണ്ടെന്നുള്ള ഫയൽസ് കാണാൻ പറ്റും. ഞാനിപ്പം റെക്കോർഡിൽ നിന്നാണ് ഒരു റിംഗ് ട്യൂൺ എടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ നേരത്തെ കണ്ട MI ജാസിലും MI റിമിക്സിലും MI ഇലക്ട്രിക്കിലും കണ്ട നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന അവിടെ നിന്നെല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നതും നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പം തന്നെ നമ്മുടെ ഫോണിലെ റിംഗ് ടോൺ ആയത് മാറിക്കഴിഞ്ഞിരിക്കും. ഞാനിപ്പം എനിക്കിഷ്ടമുള്ള ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത്തരമുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോവുമായി ഞാൻ വരുന്നവരെ ബായ്.